ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മികച്ച മത്സരാർത്ഥികളിൽ രണ്ടുപേരാണ് ജാസ്മിനും അൻസിബയും. തികച്ചും വ്യത്യസ്തമായ മത്സര രീതിയിലൂടെ മുന്നോട്ട് പോകുന്ന ഇരുവരും തമ്മിൽ ഷോയ്ക്കകത്ത് വെച്ച് തന്നെ ഉരസലുകൾ ഉണ്ടായിട്ടുണ്ട്. ഷോയ്ക്കകത്തെ ഈ ഉരസലുകൾ പുറത്ത് പ്രേക്ഷകർക്കിടയിലും ഏറ്റുമുട്ടലുകൾക്ക് ഇടയായിട്ടുണ്ട്. കഴിഞ്ഞ 1-2 ആഴ്ചയായി ജാസ്മിൻ ആരാധകർ അൻസിബയെ ലക്ഷ്യം വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് അൻസിബ ആരാധകർ അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കഴിഞ്ഞ 1-2 ആഴ്ചയായി ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. ജാസ്മിൻ ഫാൻസ് അഥവാ PR ടീം ശക്തമായി അൻസിബയെ ഡീഗ്രേഡ് ചെയ്യുന്നതായി കാണുന്നു. എന്തിനാണ് ഈ കൂട്ടർക്ക് ഇത്ര ആവലാതി? എന്തിനാണ് ഇവർക്ക് അൻസിബയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടിൽ വിഷമം? മറ്റുള്ളവർ മറ്റുള്ള മത്സരാർത്ഥികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്താൽ അത് അഭിപ്രായമാണ്. പക്ഷേ അൻസിബ ഈ ഡിസ്കഷൻ നടത്തിയാൽ ജാസ്മിൻ PR ഫാൻസിന് അത് പരദൂഷണമാണ്. അതെങ്ങനെയാണ് ഒരു മത്സരാർത്ഥിയെ മാത്രം ഇവർ വേർതിരിച്ച് കാണുന്നത്? എന്തിനാണ് അൻസിബയെ മാത്രം വേർതിരിച്ച് കാണുന്നത്? ഉത്തരം ഒന്നേയുള്ളൂ. ജാസ്മിൻ PR ഫാൻസിന് ലേഡി മത്സരാർത്ഥികളിൽ ജാസ്മിൻ മാത്രം ഉയർന്നു നിൽക്കണം. അതിൻ്റെ കാരണം ഏതെങ്കിലും ഒരു പോയിന്റിൽ ജാസ്മിന് പ്രേക്ഷക പിന്തുണ കിട്ടുമെന്നാണ് ഇവരുടെ വിചാരം. ആ സമയം അൻസിബയ്ക്ക് നിലവിൽ കിട്ടുന്ന പ്രേക്ഷക പിന്തുണ ജാസ്മിന് നോർമൽ ഓഡിയൻസിൻ്റെ പിന്തുണ കിട്ടുന്നതിന് തടസ്സം നിൽക്കുമെന്ന് കണ്ടിട്ടാണ് ഈ അൻസിബ ഡീഗ്രേഡിംഗ് പ്ലാൻ. പക്ഷേ ഈ കൂട്ടർ മനസ്സിലാക്കേണ്ട കാര്യം, അൻസിബ തൻ്റെ സ്വന്തം സ്വാധീനത്തിലാണ് ഈ പ്രേക്ഷക പിന്തുണ നേടിയെടുക്കുന്നത്. ഒരു BB വിന്നർ ആകാൻ മിനിമം ക്വാളിറ്റി ആ വ്യക്തിയിൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. സാബുമോനായാലും അഖിൽമാരാറായാലും തങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയും കൃത്യതയും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുമായി കണക്റ്റഡായി. അതുപോലെ തന്നെയാണ് അൻസിബയും. വലിയൊരു ഗെയിമർ അല്ലെങ്കിൽ കൂടിയും അൻസിബയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ലിയർ ആൻഡ് ക്രിസ്പ് സ്റ്റേറ്റ്മെൻറ്റിലൂടെ അവർ പ്രേക്ഷകരുമായി കണക്റ്റായി. അതാണ് അനുദിനം പ്രേക്ഷകർ അൻസിബയ്ക്ക് സപ്പോർട്ട് കൂടുതൽ കൊടുക്കുന്നതിൻ്റെ മുഖ്യ കാരണം. അപ്പോൾ ജാസ്മിൻ PR ടീംസിനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തന്നെ പഴയ പോലെ ഓരോ രാജാക്കന്മാരെ സൃഷ്ടിച്ച് അവരെ ഡീഗ്രേഡ് ചെയ്ത് നടന്നോളൂ. ഒരു കുഴപ്പവുമില്ല. അല്ലാതെ അൻസിബയുടെ പിന്നാലെ നടന്നാൽ ഇവിടെ ഒരു റാണി ഉദയം ചെയ്യും അൻസിബ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ആര് പുഷ്പിക്കണമെന്ന് പ്രേക്ഷകർ തീരുമാനിക്കും. ജാസ്മിൻ ടീംസ് പോയി മുല്ലപ്പൂ കൃഷി നടത്തി അതിൻ്റെ മാത്രം വിളവെടുക്കുക.